ചിക്കൻ വെച്ചിട്ട് നല്ലൊരു ബ്രോസ്റ്റഡിൻ്റെ റെസിപ്പി നോക്കാം. ഞാനിതിന് ഇത്രയും ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഞാൻ കഴുകിയിട്ട് നല്ല ഇതേപോലെ ഉള്ളിലേക്ക് മസാല പിടിക്കാൻ വേണ്ടി ഇതേപോലെ ചെറുതായിട്ട് വരഞ്ഞിട്ടുണ്ട് കേട്ടോ. വലിയ പീസിലൊക്കെ ഇത്രയും എടുക്കാം. നമുക്ക് ഇതിന് മസാലയൊക്കെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പറഞ്ഞുതരാം. അതിന് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ സോയാ സോസ് എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ തന്നെ തക്കാളി കെച്ചപ്പ് എടുക്കുക. 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എടുക്കുക. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. പിന്നെ 1 ടേബിൾ സ്പൂൺ നമുക്കിഷ്ടമുള്ള നൂഡിൽസിൻ്റെ മസാല ചേർക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. സോസിലൊക്കെ കുറച്ച് ഉപ്പുണ്ടാവും. സോയാ സോസിൽ നമുക്ക് ഉപ്പുണ്ടാവും. നമുക്കിനി ഇതൊക്കെ നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മളുടെ ഈ ചിക്കനും കൂടെ ഇതിലിട്ട് നന്നായി പരത്തി വെക്കാം. ഞാനിതേപോലെ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എരിവ് കുറച്ചും കൂടെ വേണമെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. ഇല്ലെങ്കിൽ സാധാ മുളക് പൊടി ചേർത്താലും മതി കേട്ടോ. മുളക് പൊടിയേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റ് കുരുമുളക് പൊടിയായിരിക്കും. അതിന് കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർക്കാം. ഇനി നമുക്ക് കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും ഇതേപോലെ വെക്കണം. എന്നാൽ മാത്രമേ ഇതിലേക്ക് നന്നായി മസാല പിടിക്കുകയുള്ളൂ. കുറഞ്ഞത് 1 മണിക്കൂർ, കൂടിയാൽ എത്രയും കുഴപ്പമില്ല. നമുക്ക് രാവിലെയൊക്കെ ആണെങ്കിൽ രാത്രിയിലൊക്കെ ഇതേപോലെ മസാല തേച്ച് വെച്ചാലും കുഴപ്പമില്ല. നമുക്കിത് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇനി പൊരിക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കുറേ സമയം വെക്കുക. ഇതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാകും. അതൊന്നും കുഴപ്പമില്ല. നമുക്കിതിന് ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ചും കൂടെ കൂട്ടി ചേർക്കാം കേട്ടോ. കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇനി ഇതേപോലെ ചെയ്താൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ 1 കപ്പ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. എരിവിന് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി ചെറുതായി ചതച്ചത്, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോരോ ചിക്കൻ്റെ പീസും നമുക്ക് ഇതിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് കോട്ട് ചെയ്യാം. ഇതിൻ്റെ നമ്മുടെ ഉള്ളിലിങ്ങനെ സൈഡിലൂടെ ഒക്കെ വരഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ഈ പൊടി പിടിപ്പിക്കാം. ഇത് നന്നായി കോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കോട്ട് ചെയ്ത് നമ്മളൊന്ന് വെള്ളത്തിലേക്കൊന്ന് ഡിപ്പ് ചെയ്യാം. സാധാ നോർമൽ വെള്ളം മതി. ഇതിലേക്കൊന്ന് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് അത് ചെയ്താൽ നമ്മൾ ആ മൈദപ്പൊടിയൊന്നും അതിലേക്ക് പോകുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് എടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്നും കൂടെ ഈ ഒരു കോട്ടിങ് ചെയ്യാം. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ചെയ്യാം. മതി കേട്ടോ. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്തിട്ട് വരാം. ഞാനിതിലേക്ക് ഒരു മയോണൈസ് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ പോയി കാണുക. പൊട്ടാറ്റോ വെച്ചിട്ടുള്ള എഗ്ഗൊന്നും ചേർക്കാത്തൊരു മയോണൈസാണ്. നല്ല ടേസ്റ്റിയാണ്, ക്രീമി ആയിട്ടുള്ള. അപ്പോൾ അതും കൂടെ ഒന്ന് പോയി കാണുക കേട്ടോ. എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിന് ഓരോന്നും പൊരിച്ചെടുക്കാം. സിമ്മിൽ വെക്കണം കേട്ടോ. അധികം ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഇതെല്ലാം തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ട് ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല പുറമേയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ബാക്കിയുള്ളത് നമുക്കിതേപോലെ പൊരിച്ചെടുക്കാം. നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.